ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, പുതിയൊരു പ്രോഡക്റ്റ് എനിക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് എന്താണെന്നുള്ളത് കാണിച്ചു തരാം ഗൈസ്. കുറച്ച് നേരത്തേണ് വന്നത്, അപ്പൊ ആദ്യം നമുക്ക് അത് അൺബോക്സ് ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അൺബോക്സ് ചെയ്തു. അൺബോക്സ് ചെയ്തപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബോക്സിൻ്റെ അതിരിപ്പുണ്ട്, അതുപോലെ ഒരു ബില്ലും ഉണ്ട്. ഇത് ആമസോണിൻ്റെ ബില്ലാണ്. 1199 രൂപയാണ് അതിൻ്റെ വില. ഇനിയിപ്പോൾ നമുക്ക് നമ്മളെ പെട്ടിയെടുത്ത് പൊട്ടിക്കാം ഗൈസ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. പേരെഴുതിയിട്ടുണ്ട്, ഒരു പ്ലെയിൻ ബോക്സ് ആണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ബോക്സിൻ്റെ ബാക്ക് സൈഡിനായിട്ട് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി, അതുപോലെ പവർ എത്രയാണ് ഇതിൽ ഔട്ട് വരണത്, ഇന്നു കൊടുക്കാനുള്ളത്, അതിനെ പറ്റിയൊക്കെയാണ് എഴുതിയിട്ടുള്ളത് ഗൈസ്. അതുപോലെ ഇത് എവിടെ നിന്നാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതിൻ്റെ സ്ഥലങ്ങൾ, മാനുഫാക്ചറിങ് ഇതെല്ലാ സംഭവവും ഇതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുണ്ട് ഗൈസ്. ഫ്രണ്ടിൽ ആകെ ഒരു കമ്പനിയുടെ സ്റ്റിക്കർ മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യാം ഗൈസ്. അൺബോക്സ് ചെയ്യാനായിട്ട് സിമ്പിളാണ് സംഭവം. ഇതൊരു എന്തോ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ പോലത്തെ എന്തോ സംഭവമാണ്. അതൊന്ന് തൊട്ടപ്പോൾ തന്നെ കീറിപ്പോണുണ്ട്. ഇങ്ങനെ കവറാണെന്ന് തോന്നുന്നത്, പ്ലാസ്റ്റിക് കവർ, പേപ്പർ പോലെ കിരിക്കുന്നുണ്ട്. അത് ഇളക്കി കളയാം ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് ബോക്സ് തുറക്കാം. ഓക്കേ, ബോക്സിൻ്റെ അകത്ത് ഒരു കാർഡ് ഇരിപ്പുണ്ട് ഗൈസ്. ഇത് എന്ത് സംഭവമെന്ന് അറിഞ്ഞൂടെ, ഇതിനെപ്പറ്റി പഠിക്കാനുള്ളതാണെന്ന് തോന്നുന്നു. ഒരു ക്യു ആർ കോഡൊക്കെ ഉണ്ട്. അതിൻ്റെ ബാക്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ സാധനം എന്ന് പറഞ്ഞത് ഒരു വയറാണ് ഗൈസ്, അതായത് കൺവെർട്ടറാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു പിന്നും ബാക്കിൽ ചെറിയ പിന്നെ കണക്ട് ചെയ്യാനുള്ള ഒരു കൺവെർട്ടറാണ്. ഇതാണ് നമ്മളെ മെയിൻ സാധനം. ഇതും ഒരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ബർഗറും സാൻഡ്വിച്ചൊക്കെ പൊതിയൂലേ, അതുപോലത്തെ കവറാണെന്ന് തോന്നുന്നു, വെച്ച് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കുറേ ഉണ്ടല്ലോ, എന്തായാലും സേഫായിട്ടാണ് വെച്ചിട്ടൊക്കെ ഉള്ളത് ഗൈസ്. ഓക്കെ, ഇതെന്തോ സംഭവം ഗൈസ്, ഇവിടെ എന്തോ സ്ക്രാച്ച് പോലെ എന്തോ പശയാണ്, അറിയാൻ വയ്യ. എന്തോ സ്ക്രാച്ച് പോലെ എന്തോ ഒരു മൂന്നാല് വര കിടപ്പുണ്ട്. അത് എന്തൊരു ഡിസൈനാണ്, എന്തോ അറിയാൻ വയ്യ ഗൈസ്. എന്തായാലും പോണില്ല, നമുക്കെന്തായാലും ഒന്ന് ഓണാക്കി നോക്കാം ഗൈസ്. ഓണാവുന്നില്ല, ചാർജ് ഇല്ലായിരിക്കും കേട്ടോ. ബാക്കിലൊന്നും വേറെ ഒന്നും ഇല്ല ഗൈസ്. ഇവിടെ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്, ആക്ടിവേറ്റ് വാറണ്ടി, പിന്നെ അതുപോലെ ഓരോ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഇത് അതിൻ്റെ വയറാണ്, ഇതാണ് ഔട്ട് ആണ് വയർ ഗൈസ്. അപ്പോൾ ഇതിൽ രണ്ട് പിന്നും കൊടുത്തിട്ടുണ്ട്, ചെറിയ പിന്നും വലിയ പിന്നും. നിങ്ങളെ മോഡോ അല്ലെങ്കിൽ വൈഫൈയോ ഏത് സാധനമായാലും അതിൽ ഈ ഒരു വയറാണ് കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് 12 വോൾട്ടാണ് ഗൈസ്, അതുകൊണ്ട് 12 വോൾട്ടിലെ കണക്ട് ചെയ്യാൻ പറ്റൂ. ഇതിൻ്റെ അകത്ത് ഇനി വേറെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം ഗൈസ്. വേറെ ഒന്നുമില്ല, നമുക്കിത് അടുത്ത് വയ്ക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു വയർ എന്തിനാണ് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മോഡത്തിൻ്റെ അല്ലെങ്കിൽ വൈഫൈയുടെ അഡാപ്റ്റർ എന്ന് പറയുന്നത് ചിലപ്പോൾ 12 വോൾട്ടിൻ്റെ ചെറിയ പിന്നും കാണും, വലിയ പിന്നും കാണും. ഇപ്പോൾ നിങ്ങൾക്ക് ചെറിയ പിന്നാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലക്കിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ ബാറ്ററി ബാങ്കിൻ്റെ ഇൻപുട്ടിലോട്ട് കൊടുക്കാം, അതായത് ഈ ബാറ്ററി ബാങ്ക് ചാർജ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ ഔട്ട് എടുത്ത് വൈഫൈയിൽ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഗൈസ്, ഇനി ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇപ്പോൾ എൻ്റെ വൈഫൈയുടെ വയർ ഇതിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, ചെറിയ പച്ച ലൈറ്റ്. അപ്പോൾ ഗൈസ്, ഞാനിത് ഓണാക്കി നോക്കണം, ഓണാവുന്നുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് പറയുന്ന അതിൻ്റെ ഔട്ട്പുട്ട് ഈ വയർ എടുത്ത് നമ്മൾ വൈഫൈയിലോട്ട് കണക്ട് ചെയ്യാം. ഇത്തിരി പാടാണ്, എന്നാലും കണക്ട് ചെയ്യാം ഗൈസ്. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓണാവില്ല ഗൈസ്. ഓണാവണമെങ്കിൽ നമ്മൾ നേരത്തെ ഓണാക്കി കണക്ക് ആ സ്വിച്ച് ഓണാക്കണം. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ലൈറ്റ് കത്തുന്നുണ്ട്. ഓക്കെ, വർക്കിംഗ് ആണ്. ഇനിയിപ്പോൾ ഞാൻ ഗൈസ് ഇതിൻ്റെ ചാർജൻ്റെ വയർ ഊരാണ്. ഓക്കെ, ഇപ്പോഴും വർക്കിംഗ് ആണ്, വലിയ മാറ്റമൊന്നുമില്ല. സാധാ കറണ്ടിൽ കൊടുത്ത് വർക്ക് ചെയ്യണം, അതേപോലെ തന്നെയാണ് ഇപ്പോഴും വർക്ക് ചെയ്യണത്. ഞാൻ ഇപ്പോൾ തിരിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വീണ്ടും ഒരു ഓഫായ ഒന്നുമില്ല ഗൈസ്. ഏകദേശം 3 മണിക്കൂറായിട്ടുണ്ട്. 3 മണിക്കൂർ ചാർജ് കയറ്റിയിട്ടും ഇതിൽ വലിയ വേറെ ലൈറ്റും കാര്യങ്ങളും കത്തിയിട്ടില്ല. അപ്പോൾ ഫുള്ളായോ ഇല്ലെന്ന് ഇപ്പോൾ അറിയാനായിട്ട് ഒരു സിഗ്നൽ ഇതിൽ അവർ കൊടുത്തിട്ടില്ല. സോ അതുകൊണ്ട് ഇത് കണക്ട് ചെയ്ത് ഇടാന്നേ ഉള്ളൂ, പിന്നെ ഓണാക്കുമ്പോഴത്തേക്കും ലൈറ്റ് എത്തും, അത് മാത്രമേ ഉള്ളൂ ഇതിലൊരു ഇതായിട്ട്.
അപ്പൊ നമുക്ക് അറിയാൻ പറ്റൂല, ഇതിപ്പോ ഫുള്ളായിട്ടുണ്ടോ ഇല്ലെന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റൂല. അപ്പൊ ഗായ്സ്, ഇതിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയുമ്പോൾ, ഇത് അവര് പറയുന്ന ടൈം എന്ന് പറഞ്ഞാൽ 4 മണിക്കൂറാണ് നമുക്ക് ബാക്കപ്പ് കിട്ടുമെന്ന് പറയുന്നത്. അതുപോലെ ഇത് വൈഫൈക്ക് മാത്രമല്ല, നമുക്ക് 12 വോൾട്ട് സപ്പോർട്ടാവുന്ന എല്ലാ ക്യാമറ, ലാപ്ടോപ്പ്, നമുക്ക് പറ്റണ മാക്സിമം എല്ലാം സപ്പോർട്ടാവുന്ന എല്ലാത്തിലും നമുക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നണത്. എന്തായാലും ഞാൻ വൈഫൈയിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിനൊക്കെ ആകെ ഒരു വിഷയമായിട്ട് തോന്നിയിട്ടുള്ളത്, ഇതിൽ നമുക്ക് ചാർജ് ഫുള്ളായിട്ടുണ്ടോ ഇല്ലേ നമുക്കൊരു അറിയാനായിട്ട് ഒരു ഇത് അവർ കൊടുത്തിട്ടില്ല. സോ അതുകൊണ്ട് നമുക്ക് വലുതായിട്ട് അറിയാൻ പറ്റില്ല ഇനിയിപ്പോൾ ചാർജ് ഫുള്ളായിട്ടുണ്ടോ ഇല്ലെന്നും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പക്ക വർക്കിംഗ് ആണ്. അതുപോലെ നമ്മൾ കറണ്ട് പോകുമ്പോഴൊക്കെ തനിയെ ഓട്ടോമാറ്റിക് കണക്ട് ആവില്ല, അതൊക്കെ നല്ല സ്പീഡിൽ തന്നെയാണ് ആവണത്. വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നും എനിക്ക് ഇതോട്ട് തോന്നില്ല. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഒന്ന് ഉപയോഗിച്ചൊക്കെ നോക്കി, 2-3 മാസമൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് പറയാം. അതുപോലെ തന്നെ നമ്മൾ മറ്റേ UPS അവിടെ ഇരിപ്പുണ്ട്, അത് ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഉടനെ തന്നെ ഇടാൻ നോക്കാം. അപ്പോൾ അതിലും കാര്യങ്ങളും ഇല്ല, അതിൽ ഇത്തിരി കൂടെയൊക്കെ ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാണാത്തവര് അത് വീഡിയോയിൽ കണ്ടാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതിപ്പോൾ ഇതിനെ ഒരു റേറ്റ് കുറച്ചിട്ടുണ്ട്. ഞാൻ മേടിച്ച സമയത്ത് ഏകദേശം 1200 രൂപയാണ് ഇതിൻ്റെ വില വന്നത്. അതായത് 1199 രൂപയായിരുന്നു. ഇപ്പം അതിൻ്റെ വില 899 രൂപയാണ് കിടക്കുന്നത്. അത് ഇന്നിപ്പോൾ ഇന്ന് മാത്രമേ ഉള്ളാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ പോയി മേടിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെയാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ വാറണ്ടി കാര്യങ്ങളൊക്കെ എക്സ്ട്രാ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞതിനെ നിങ്ങൾക്ക് ഇത്രയും കൂടെ വാറണ്ടി കിട്ടുമെന്നൊക്കെയാണ് അവർ പറയണത്. ഇതിനെ പറ്റിയെന്ന് അറിയാം. എന്തായാലും ഇതുവരെയുള്ള എല്ലാം വെച്ചിട്ട് നല്ല പ്രോഡക്റ്റാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ മേടിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഗൈസ്. ഗൈസ്, ഞാൻ 7-8 മണിക്കൂർ അടുപ്പിച്ച് ഇത് ഓണാക്കി തന്നെ ചാർജ് ഏറ്റിക്കണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു റെഡ് ലൈറ്റ് കത്തി. സോ എനിക്ക് തോന്നുന്നു ഫുൾ ചാർജ് ആയോണ്ടായിരിക്കണം ചിലപ്പോൾ ഇങ്ങനെ റെഡ് ലൈറ്റ് കത്തിയെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് ഊരിയിട്ട് കണക്ട് ചെയ്ത് നോക്കാം. വീണ്ടും ഗ്രീൻ ലൈറ്റാണ് കത്തണമെങ്കിൽ അത് ഫുൾ ചാർജ് ആയതിൻ്റെ ആയിരിക്കും. യെസ്, ഫുൾ ചാർജ് ആകുമ്പോൾ റെഡ് ലൈറ്റ് കത്തും. ഗൈസ് ഗൈസ് മൊത്തം കറണ്ട് പോയി. അപ്പോൾ വൈഫൈ ഇപ്പോഴും കിട്ടണുണ്ട്, ബാക്കിയെല്ലാം ഓഫായി.